ഈ ഒരു പാർട്ടിൽ ഒരു വാൽവുണ്ട്. ഈ ഒരു വാൽവാണ് നമ്മുടെ വാഷിംഗ് ഡ്രമ്മിൽ വെള്ളം ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കംപ്ലയിൻറ്റ് വരുമ്പോഴാണ് വെള്ളം ലീക്കേജൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് വാട്ടർ ലീക്കേജ് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഒരു പാർട്ട് ചെക്ക് ചെയ്യുക. ഇതൊരു റബ്ബർ സീലാണ്. ഈ റബ്ബർ സീൽ ആണ് ഇവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് നിർത്താൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടിന് വല്ല എന്തെങ്കിലും ചെറിയ ടിയറൊക്കെ സംഭവിക്കുമ്പോഴാണ് വെള്ളം ലീക്കേജ് വരിക. അതേപോലെ തന്നെ ഈ ഒരു പാർട്ടിൽ ഈ ഒരു ഹോളിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, വല്ല മെറ്റൽ പാർട്ടോ അതുപോലെ